ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹമ്മൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു പോളയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. മയോ ചിക്കൻ പോള. റെസിപ്പിയിലേക്ക് പോകുന്നതിന് മുന്നേ ഹമ്മൂസ് കിച്ചൺ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഞാനിടുന്ന ഫ്യൂച്ചർ വീഡിയോസുകൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ഒരു പാൻ ചൂടായപ്പോൾ അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടാകുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇവിടെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് 2 മീഡിയം സൈസ് ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളിയുടെ നന്നായി വഴന്ന് വരുന്നുണ്ട്. ഈ സമയത്ത് 2 പച്ചമുളക് നെടുകെ കീറിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യരുത് കേട്ടോ. ഓയിൽ ഏതെങ്കിലും കുക്കിംഗ് ഓയിൽ യൂസ് ചെയ്താൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സ്പൈസസ് ചേർക്കാം. അര ടീസ്പൂൺ വലിയ ജീരകത്തിൻ്റെ പൊടി എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി. ഈ 2 സ്പൈസസ് മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ, അധികം ചേർക്കുന്നില്ല. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചിക്കൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ചിട്ട് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്, ഇത് ചേർത്ത് കൊടുക്കാം. ഉള്ളിയും ചിക്കനും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ ചിക്കൻ വേവിച്ചതിൻ്റെ സ്റ്റോക്ക് 3 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും ചിക്കൻ്റെ, അതിന് വേണ്ടിയിട്ടാണ് സ്റ്റോക്ക് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉപ്പും 1 കപ്പ് പാലും ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പോള ഉണ്ടാക്കാനുള്ള പാത്രം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ബ്രെഡ് സൈഡൊക്കെ റിമൂവ് ചെയ്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ പാൻ ഒന്ന് ഓയിൽ വെച്ച് ഗ്രീസ് ചെയ്തെടുക്കാം. ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇങ്ങനെ ചുറ്റിച്ചു കൊടുക്കുക. ഇനി ഈ മുട്ടയിലേക്ക് കുറച്ച് മല്ലിയില കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുക്കുക. ഇനി ഈ ബ്രെഡ് ഈ മുട്ടയിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം പാനിലേക്ക് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഗ്യാപ്പൊന്നും ഇല്ലാതെ തന്നെ എല്ലാ ബ്രെഡും ഡിപ്പ് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. നമ്മുടെ ബ്രെഡെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് കൈ ഉപയോഗിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 കപ്പ് മയോണൈസാണ് അതിൽ ചേർത്ത് കൊടുക്കുന്നത്. ബ്രെഡിൻ്റെ മുകളിലേക്ക് മയോണൈസ് ചേർത്ത് കൊടുക്കാം. സെൻറ്ററിൽ മാത്രം ചെയ്താൽ മതി, സൈഡിലേക്ക് ആക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മസാല ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിന് മുന്നേ ഞാൻ പച്ചമുളക് ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്.
ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ ചീസാണ് ഇട്ട് കൊടുക്കുന്നത്. മൊസറല്ല ചീസാണ്. ഇത് കുറച്ചായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും നമ്മുടെ മുട്ടയിൽ ബ്രെഡ് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇതുപോലെ മൊത്തം കവർ ചെയ്തെടുക്കാം. ഇനി കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് സെൻറ്ററൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. സൈഡൊക്കെ ഒന്ന് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിന് മുകളിലേക്ക് ഞാൻ കുറച്ച് കരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും. ഒരു ഭാഗം വെന്തതിന് ശേഷം മറുഭാഗം പാനിലേക്ക് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കാം. നമ്മുടെ പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് ഈ പോള. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ ഈ റമദാനിൽ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. താങ്ക് യു.